ഊരക്കും ഷോൾഡറിനും അതിന് കാര്യമായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പുറത്തിൻ്റേതും ഊരൻ്റേതും 3/4% മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഷോൾഡറിൻ്റേത് പൂർണ്ണമായിട്ട് റെഡി ആയിട്ട് എന്നാലും ചെറിയ മാറ്റമുണ്ട്, വന്ന സമയത്തേക്കാളും മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ അലൈൻമെൻറ്റിൽ പോകുന്നതിന് മുമ്പ് ഇതൊരു മസാജ് IR തെറാപ്പി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ അലൈൻമെൻറ്റിലേക്ക് പോകുക കേട്ടോ. ഓക്കെ. ഷോൾഡറിൽ പിന്നെ ഒന്നും കൂടി ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കൈ ഒന്ന് പുറകോട്ട് വെച്ചേ. ഓക്കെ. ഇപ്പോൾ മൂവ്മെൻറ്റ് കുറച്ചും കൂടി കിട്ടി തുടങ്ങിയിട്ടുണ്ടോ? ഉണ്ടല്ലോ അല്ലേ? ഒന്ന് ഫ്രീ ആയിട്ടുണ്ടല്ലോ അല്ലേ ഷോൾഡർ അല്ലേ? ഓക്കെ. ഇനി നമുക്ക് നെക്സ്റ്റ് ട്രീറ്റ്മെൻറ്റിലോ. Okay. Bisa kata bu. രണ്ട് സെഷൻ നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ 2 സെഷൻ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തൊക്കെയാണ് നിങ്ങളുടെ ശരീരത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ? ഊരക്കും ഷോൾഡറിനും അതിന് കാര്യമായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നത്. പിന്നെ പുറത്തിൻ്റെ ഒരു ചെറിയ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അത് പുറത്തിൻ്റേതും ഊരൻ്റേതും 3/4% മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഷോൾഡറിൻ്റേത് പൂർണ്ണമായിട്ട് റെഡി ആയിട്ട് എന്നാലും ചെറിയ മാറ്റമുണ്ട്, വന്ന സമയത്തേക്കാളും മാറ്റമുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ടുള്ള 5 ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവുന്നല്ല സാർ പറഞ്ഞത്. അത് കഴിയുമ്പോഴേക്ക് പൂർണ്ണമായിട്ട് മാറും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. വന്ന സമയത്തെക്കാട്ടിലും ചെറിയ മാറ്റം ഉണ്ട്.